ന്യൂസ് ഒരുവൻ തുടർന്നു. പാലക്കാട്ടെ 20-കാരന്റെ മരണത്തിന്റെ പിന്നിൽ ബ്ലൂ വെയിൽ ഗെയിം എന്ന സംശയവുമായി അമ്മ. പിരിയാരി കുളത്തുങ്ങൽ വീട്ടിൽ ആഷിഖ് കഴിഞ്ഞ മാർച്ചിലാണ് ആത്മഹത്യ ചെയ്തത്. ബ്ലൂ വെയിൽ ഗെയിമിൽ പറയുന്ന തരത്തിൽ മകൻ ടാസ്കുകൾ ചെയ്തിരുന്നതായി അമ്മ ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു. പാലക്കാട് വിക്ടോറിയ കോളേജ് വിദ്യാർത്ഥിയായിരുന്നു ആഷിഖ്. സ്കൂളിലും കോളേജിലും മികച്ച വിജയം നേടിയിരുന്ന കുട്ടി പെട്ടെന്ന് ഒറ്റയ്ക്കിരിക്കാനും അസമയങ്ങളിൽ ഫോൺ ഉപയോഗിക്കാനും തുടങ്ങിയപ്പോൾ കാരണമന്വേഷിച്ച അമ്മയോട് താനൊരു ഗെയിം കളിക്കുകയാണെന്ന് ആഷിഖ് പറഞ്ഞിരുന്നു. ഒരു മണിക്ക് ശേഷമാണ് ഇത് കളിക്കണം കണ്ടങ്ങണം, പിന്നെ നേരത്തെ എണീക്കുകയും ചെയ്യും. അപ്പോൾ ഇത് ചെയ്യാം. ഒരു ഒന്ന് രണ്ടാൾക്കാരെ കെട്ടിടത്തിൻ്റെ മേലെ നിന്ന് ചാടിയിട്ട് പിടിച്ചിടിക്കണം. ജനുവരിക്ക് ശേഷമാണ് ഇതിങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ. പ്രേതത്തിൻ്റെ സിനിമകൾ, കൊഞ്ചറിങ്, അതൊക്കെയാണ് അധികം കാണുക. ആയിടെ രാത്രികാലങ്ങളിൽ പള്ളിയുടെ സെമിത്തേരിയിൽ പോയി ഇരിക്കാറുണ്ടായിരുന്നു ആഷിഖെന്നും അമ്മ പറയുന്നു. ഇരു കൈകളും മുറിച്ച് പൊന്നാനി കടലിൽ നിൽക്കുന്ന ചിത്രവും ആഷിഖിന്റെ ഫോണിലുണ്ട്. മരിക്കുന്ന ദിവസം ആഷിഖ് കൂട്ടുകാരന് ഫോൺ ചെയ്യുമ്പോൾ ഇന്ന് എന്തായാലും മരിച്ചേ പറ്റൂ എന്ന് പറയുന്ന ശബ്ദരേഖയും കാണാം. എന്നാൽ മൊബൈലിൽ കളിച്ചിരുന്ന ഗെയിം, വാട്സാപ്പ്, ഫേസ്ബുക്ക് എന്നിവയെല്ലാം ഡിലീറ്റ് ചെയ്തിരുന്നു. ഏക മകന്റെ മരണത്തിന്റെ കാരണം അവ്യക്തമായി തുടരുമ്പോഴാണ് ബ്ലൂ വെയിൽ എന്ന കൊലയാളി ഗെയിമിനെ കുറിച്ച് കേട്ട ഇവർ ഇതുമായി സാമ്യമുള്ള പലതും മകൻ ചെയ്തതായി ഓർമ്മിക്കുന്നത്. പോലീസ് സംഘം ഇതേ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ചു വരികയാണ്. എന്നാൽ ആഷിഖിന്റെ ആത്മഹത്യ ബ്ലൂ വെയിൽ ഗെയിം കളിച്ചതിനെ തുടർന്നാണോ എന്ന് ഉറപ്പിക്കാനാവില്ലെന്നാണ് പോലീസ് പറയുന്നത്. ഏഷ്യാനെറ്റ് ന്യൂസ്, പാലക്കാട്.